രാവണന്റെ വരവാണ്. നീലശൈലം ദൂരെ മാറി നിൽക്കും പത്തു കണ്ടന്റെ നെഞ്ചിൽ ഒളിപ്പരപ്പും ശംഖു കടഞ്ഞ കഴുത്തഴകും എന്തും കൊത്തിപ്പറിക്കും ഇഴിയഴകും രാവണ ഭാവങ്ങൾ വർണ്ണിക്കാനൊക്കുന്നു നാരായണ പാടും നാരദൻ. ഞാൻ രാവണൻ ഒരു രാക്ഷസ ശ്രീലങ്ക നായകൻ. ഇനി നോക്കി നിന്നു കാണും ഇടിമിന്നലോടെ ഞാൻ കടലിലകണം വെട്ടി തലകൾ വീഴ്ത്തണം ചുടുചോര കൊണ്ടു നമ്മൾ ഇനി നടനമാടണം. നത്തഞ്ചരപ്പടാത്തു നിന്നു കൊമ്പു കോർത്തു തടുത്തു വന്നിട്ട് നിന്നു കൊമ്പുക്കുഴൽ പേരി കേട്ടു ഞെട്ടി എട്ടു ദിക്കുകളാക്കണം കാതു പൊത്തി ആലവട്ടം വെള്ളി ചാമരം വീശുവൻ താളത്തിലന്നേരമായി വെള്ളക്കൂടിരക മുത്തുകൂടനിര പുത്തൻ രാജപ്പാടി മണിമാല മാറി ചാത്തി രാജേന്ദ്രൻ രാവണൻ. കടലിലകണം വെട്ടി തലകൾ വീഴ്ത്തണം ചുടുചോര കൊണ്ടു നമ്മൾ ഇനി നടനമാടണം. ശാവങ്ങൾ പത്തുകാരങ്ങളിലും തെക്കും വെള്ളിപ്പരശുവും വന്നു സ്വലം കുത്തുകിരീടത്തിൽ ഇത് ആയുധജാലത്തിന് യുദ്ധഭാവം കെട്ടിക്കൊണ്ടിട്ട് ഈരട്ട് ദിക്കുകൾ കാക്കുവാൻ രാവണൻ വെപ്പിവെച്ച് ഇത് സമരമ ഇനി മരണമ നാം പൊരുതി നേടണം. കവിവാൽ ചുരുട്ടി വീരൻ ശ്രീരാമൻ കരയണം. കടലിലകണം വെട്ടി തലകൾ വീഴ്ത്തണം ചുടുചോര കൊണ്ടു നമ്മൾ ഇനി നടനമാടണം. കള്ളത്തിൻ മറുകരയിൽ സൗമ്യനാകും വിഭീഷണനൊന്നു ചെന്ന് മാനവേന്ദ്ര രാമ സീതാപത ദൂരെ പൂലി പരപ്പൂ എന്നുവാകെ രാവണൻ നേരിട്ട് യുദ്ധത്തിനെത്തുന്നു. നന്ദല് ഭയപ്പെടണം കൊല്ലം മുടിക്കുവാൻ വരുമരജൻ അനി നീച പാവമാ ഇനി കാര്യകാര്യമോടെ ശ്രദ്ധിച്ചു നീക്കണം. കടലിലകണം വെട്ടി തലകൾ വീഴ്ത്തണം ചുടുചോര കൊണ്ടു നമ്മൾ ഇനി നടനമാടണം. സിംഹത്വം പീഡിപ്പിച്ച തേര് അതിൽ വർണ്ണനയ്ക്കപ്പുറം ഇന്ദ്രജിത്ത് ഇന്ദ്രനെ ബന്ധിച്ച ഇന്ദ്രജിത്ത് അമ്മ മട്ടോദരിക്കിവൻ കുന്നുമുത്ത് ലോകങ്ങൾ ഏഴിലെ നാഴിക കൊണ്ടിവൻ ബന്ധിച്ചു നിൽക്കുവാൻ ഇന്ദ്രജിത്ത് ഒട്ടിയിടഞ്ഞിട്ട് അന്നു നിമിഷം അവൻ ആഞ്ഞടിച്ചിടും സംഹാര രൂപപുരവും ഇന്ന് കടലെടുത്തിടും. കടലിലകണം വെട്ടി തലകൾ വീഴ്ത്തണം ചുടുചോര കൊണ്ടു നമ്മൾ ഇനി നടനമാടണം. തൊട്ടടുത്ത് കിമിഴി അയക്കു വേരു പർവ്വതം പോലെ വരും ഒരുത്തൻ രാവണപുത്രനെ ആരറിയും അതികായൻ വരുന്നു പട പൊടിക്കാൻ ഒറ്റയ്ക്കു നിന്നിവനെ തുരത്തിയിടുവാൻ ഒന്നുമേ മണ്ണിലെന്നാരുമില്ല കല പങ്കജ അതയറിയണം അതിനൊത്തു നീങ്ങണം. അതികായ കാലം ഇവിടെ തലയറ്റു വീഴണം. കടലിലകണം വെട്ടി തലകൾ വീഴ്ത്തണം ചുടുചോര കൊണ്ടു നമ്മൾ ഇനി നടനമാടണം. മംഗളഗജത്തിൻ പുറത്തൊരുവൻ മഹോദരൻ എന്ന കറുത്ത വീരൻ മുട്ടൻ ചവിട്ടുന്ന കാകപുത്രൻ തന്റെ ശത്രുവെ തട്ടി തകർക്കുന്നവൻ വന്ന ത്രിശൂലം എന്തിക്കൊണ്ടോടി വരുന്നവൻ ശിരസാണെന്നു